Hello friends, welcome back to your family. നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാനൊരു ട്രിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ അത് മിസ് ചെയ്യാതെ നമ്മുടെ ചാനൽ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണണം. എന്നാലാണ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നതിൽ ആ ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എനിക്ക് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള ഒരു ഇതിൻ്റെ സർവീസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ഒരാൾ പറഞ്ഞു തന്നതാണ്. ആ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ ചേച്ചി അത് നിങ്ങൾക്ക് കുറേ കൂടി ലൈഫ് കിട്ടും അങ്ങനെ ചെയ്യുമ്പോഴെന്നുള്ളത്. അപ്പോൾ ആ ഒരു ടിപ്പ് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, മുഴുവനായിട്ട് കാണാം കേട്ടോ. ചാനലിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാം. കൂടെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോഴാണ് ഫ്യൂച്ചറിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇത് ഫ്രിഡ്ജിൻ്റെ ഈ സ്വിച്ചൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വയറൊക്കെ ഒന്ന് വലിച്ചിടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൽ ഫ്രീസായിട്ടിരിക്കുന്ന ഐസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ഉരുകി മാറും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതാ നമ്മുടെ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഈ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളിതിൽ എല്ലാ തട്ടുകളും എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഞാനത് ആമസോണിൽ നിന്ന് വരുത്തിയിട്ടുള്ളതാണ് കേട്ടോ, നമ്മൾ ഫ്രിഡ്ജ് മാറ്റ്. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ അത് ഫെയ്ഡായിട്ടുണ്ട് അതിൻ്റെ കളറൊക്കെ. ഇനിയിപ്പോൾ വീണ്ടും നമ്മളുടെ ഈ ഏരിയയിലേക്ക് സർവീസ് തുടങ്ങുമ്പോൾ വീണ്ടും ഒന്ന് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേറെ ഒന്ന് മാറ്റണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തെ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്ത് മാറ്റി. ഇനി നമ്മൾ ഇപ്പുറത്തുള്ള ഈ റാക്കുകൾ നമ്മുടെ ബോട്ടിൽ വെക്കുന്നതും നമ്മുടെ എഗ്ഗ് വെക്കുന്നതും ഇതെല്ലാം പരമാവധി നിങ്ങൾക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന എല്ലാതും നമ്മൾ അതിൽ നിന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ, നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് തന്നെയാണ് കഴുകുന്നത്. നിങ്ങൾ ലിക്വിഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലിക്വിഡ് ഉപയോഗിക്കാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. ഡീപ്പ് ക്ലീനിങ് ആകുമ്പോൾ കുറച്ചുകൂടി നന്നായി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഉണങ്ങിയ ശേഷം നമ്മൾ തിരിച്ച് വെക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ക്ലീൻ ചെയ്യരുത്. ഇത് നല്ല മൈൽഡായിട്ടുള്ള സ്ക്രബ്ബറാണ്. നമ്മളുടെ സാധാരണ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണ്. അപ്പോൾ അതുകൊണ്ട് കഴുകുന്നതുകൊണ്ട് പ്രശ്നമില്ല. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാകുമ്പോൾ നന്നായ രീതിയിലുള്ള സ്ക്രാച്ച് വരും. പിന്നെ ഞാനിതെല്ലാം പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. നന്നായി ഉണങ്ങിയ ശേഷം ഒന്നും കൂടി തുടച്ച് കഴിഞ്ഞിട്ട്, എത്ര ഉണങ്ങിയാലും ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ആ ഫ്രിഡ്ജിലോട്ട് അത് വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം നന്നായി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് മാറിയതിന് ശേഷം ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കും. തുടച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ ബെസ്റ്റായി. പക്ഷേ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ മഴ കാരണം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ള വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു സ്പൂൺ സോഡാപ്പൊടിയാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡ്സോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്ലീനിങ് സൊല്യൂഷൻ. ഇനിയിപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തുടച്ചെടുക്കാൻ പോവുകയാണ്. നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കുക. പ്രത്യേകിച്ച് ക്ലീനിങ് സൊല്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ആ പ്രസ് ബട്ടൺ ഇടയ്ക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വല്ലാതെ നമ്മുടെ ഐസൊക്കെ ഫോം ആയിരിക്കുന്ന സമയത്ത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് നമ്മുടെ പുറകിലുള്ള ആ ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ, ആ കണ്ടെയ്നറിലേക്ക് ആ വെള്ളമൊക്കെ വന്ന് വീഴുമ്പോൾ ഒന്നും കൂടി നല്ല ഒരു ഇതിലേക്ക് മാറും നമ്മുടെ ഫ്രിഡ്ജ്. അല്ലെങ്കിൽ ഇങ്ങനെ ഐസ് കട്ടകുത്തി നിൽക്കില്ലേ. പിന്നെ വീക്കിലി നമ്മൾ നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ഒരു അടുക്കളയിലെ ഒരു വലിയ പാർട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്ന് വെക്കുന്നതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വീക്കിലി ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തെടുക്കാം. പിന്നെ വീഡിയോ കാണുന്നവരോട് എനിക്ക് സ്പെഷ്യലായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോയിൽ ഞാനൊരു ട്രിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം.
ഇപ്പം നമ്മുടെ ഉൾഭാഗവും പുറം ഭാഗവും ഒക്കെ നന്നായിട്ട് തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മേൽഭാഗം ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ സ്റ്റെബിലൈസറിലുണ്ടായിരുന്ന ആ കവറിനെ ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും സ്റ്റെബിലൈസർ തുടച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഈ കവർ ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ വേറൊരു കവർ മാറ്റി കൊടുക്കാറുണ്ട്. കവർ ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും അവിടെ എയർ സർക്കുലേഷൻ നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കവറിനെ വെക്കണം. അല്ലാതെ എയർ സർക്കുലേഷൻ ഇല്ലാത്ത രീതിയിൽ കെട്ടി വെക്കാനായിട്ട് പാടില്ല. അത് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ടിപ്പ്, ഇതുപോലൊരു ഹോൾ ഉണ്ടാവും നമ്മുടെ എല്ലാവരുടെയും ഫ്രിഡ്ജിൻ്റെ അകത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇല്ലെങ്കിൽ ഇനി ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അത് നമ്മൾ ഫ്രീസറിലൊക്കെ വെക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ചെറുതായിട്ട് നമ്മൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഈ ബട്ടൺ നമ്മളൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഐസൊക്കെ മെൽറ്റായി ഇറങ്ങുന്ന സമയത്ത് ഇതിനുള്ളിൽ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ അടിഞ്ഞു കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു വയറെടുക്കുക, എന്നിട്ട് ഇതുപോലെ താഴേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഇതിൽ കൂടെ ഇറക്കി കൊടുക്കുക. അപ്പോൾ അത് വരുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തേക്കാണ്, പുറകുവശത്തേക്ക്. അപ്പോൾ ഈ വയറ് ഇതാണ്ടില്ലേ, ഇപ്പം നമ്മൾ അവിടെ കൊടുത്ത ഈ വയറാണ് ഇവിടെ ഉള്ളത്, ഈ കണ്ടെയ്നറിൻ്റെ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് വലിക്കുക, അങ്ങോട്ട് പിന്നെ ഒന്നും കൂടി ഇതുപോലെ ഇങ്ങനെ 2-3 പ്രാവശ്യം ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉള്ളിൽ എന്തെങ്കിലും ഫുഡിൻ്റെ എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഇതുപോലെ ആ ഹോളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഈ വയറിൽ കൂടെ വരും. അപ്പോൾ ഞാൻ ഇത് എടുക്കുകയാണ് കേട്ടോ. ഇതാ ഫുള്ളായിട്ട് എടുത്തു. ഇപ്പോൾ ഇതാണ്ടോ, നമ്മളുടെ ഈ വയറിനകത്ത് ഒരു അവശിഷ്ടം പോലും ഇതിലില്ല. അപ്പോൾ ഇതിനുള്ളിൽ കൂടെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും നിന്ന് കഴിയുമ്പോഴാണ് നമ്മളുടെ വെള്ളം ഓവർഫ്ലോ ആയിട്ട് പുറത്തു കൂടെ നമ്മൾ ഒഴുകി വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഫൈനലി നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുള്ള ടിപ്പ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കരുത്, മുതിർന്നവർ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നീട് ഈ വയറുകളൊന്നും നമ്മളത് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമ്മൾ വല്ല ഇലക്ട്രീഷ്യൻ വർക്കിനോ കാര്യങ്ങൾക്കോ ഒന്നും എടുക്കുകയും ചെയ്യരുത്. അതല്ലാതെ വേറെ നിങ്ങൾക്ക് ഇതുപോലെ ചെറുത് എന്തെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് ഇപ്പോൾ ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ ഭാഗവും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ എല്ലാ റാക്കുകളും അതേപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ്, പഴയ പോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി അതെല്ലാം പഴയ പോലെ തന്നെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ, ഈ വലിയ വെജിറ്റബിൾ കണ്ടെയ്നറിൽ നമ്മൾ സാധനങ്ങൾ വെക്കുന്നത് ഇതുപോലെ പേപ്പർ ഇട്ടിട്ടാണ്. അപ്പം ഇനി ഞാൻ ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പയറുകളാണ് കേട്ടോ, ചെറുപയർ അതുപോലെയുള്ളതൊക്കെ, അതൊക്കെ ഇങ്ങനെ താഴത്ത് വെക്കുകയാണ്. അപ്പോൾ എന്തിനാ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കടലവർഗ്ഗങ്ങളൊക്കെ കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഫ്രിഡ്ജിൽ തന്നെ കണ്ടെയ്നറുകളിലാക്കി സ്റ്റോർ ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഞാൻ നമ്മുടെ ആ മാറ്റ് തിരിച്ച് അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തു. ബാക്കി എല്ലാ സാധനങ്ങളും ഇതുപോലെ സെറ്റ് ചെയ്തിട്ട്, അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ വെച്ചിട്ടില്ല. അത്യാവശ്യം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ, അല്ലാതെ ഭക്ഷണങ്ങളുടെ ബാക്കിയൊന്നും ഞാൻ വെച്ചിട്ടില്ല. പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലൊക്കെ ഞാൻ കുമ്പളങ്ങയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങുമ്പോൾ തന്നെ അപ്പോൾ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കും അത് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഒരു ഗുണകരമായ ഒരു കാര്യമാണെന്ന് തോന്നി. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച ശേഷം ഞാൻ അതിൻ്റെ മേലെയുള്ള ആ ഷീറ്റ് ഉണ്ടല്ലോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം തന്നെ കിഴുകി നന്നായി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടപ്പോൾ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഒരു ടിപ്പ് കൂടി ഷെയർ ചെയ്യാനുണ്ട്. നൂലൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ കുറച്ച് വേസ്റ്റ് പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പേപ്പർ തന്നെയാണ്, 1 സൈഡ് ചിലത് തന്നെയൊക്കെ എഴുതിയിട്ടുണ്ട് അതുപോലെയൊക്കെ. അപ്പോൾ ഇനി ഇതിൽ ജസ്റ്റ് നൂലൊന്നും ഇടാതെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരാവശ്യമുണ്ട്, നമ്മൾ ഫ്രിഡ്ജിൻ്റെ ആ ബോർഡിൻ്റെ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ആ സ്വിം മെഷീൻ വെച്ചിട്ട് ഇവിടെ തയ്ച്ചു കൊടുത്തില്ലേ, ഇവിടെ നമ്മൾ സ്റ്റാപ്ലർ വെച്ചിട്ട് ഒരു 3 പിൻ ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഞാനിതിലെപ്പോഴും ഇതുപോലെ വയ്ക്കുകയാണ് പതിവ് കേട്ടോ. ഇതുപോലെ വയ്ക്കും, എന്നിട്ട് ഞാനിവിടെ ഒരു പേനയും വെക്കാറുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കിച്ചണിൽ കഴിയുന്ന സാധനങ്ങൾ അപ്പോൾ തന്നെ ഇവിടെ നോട്ട് ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഗ്രോസറി ലിസ്റ്റൊക്കെ എടുത്തിട്ട് നോക്കുന്ന സമയത്താണെങ്കിലും ചിലപ്പോൾ ഡൗട്ട് തോന്നി നമ്മൾ വന്ന് നോക്കേണ്ടൊക്കെ ആവശ്യം വരില്ലേ. അപ്പോൾ നമ്മൾ മന്ത്ലി ഷോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ കുറിച്ചിട്ടിട്ടുള്ള ലിസ്റ്റ് എടുത്തിട്ട് നമുക്കിത് ഇവിടെ നമുക്കിത് കീറി എടുക്കാൻ പറ്റും. നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കീറി വരും. അപ്പം നമുക്ക് ഇതിൽ ബാക്കിയുള്ള എല്ലാ ലിസ്റ്റും നമുക്ക് ഇതിൽ തന്നെ ചെയ്യാനും പറ്റും. നമുക്ക് ഒന്നും മറക്കാതെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു സാധനം മറക്കാതെ കൊണ്ടുവരാനും പറ്റും. അപ്പോൾ ഇത് എൻ്റെ വക ഒരു അനദർ ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വീഡിയോയും നമ്മുടെ ഈ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.